ആനചെരിഞ്ഞ സംഭവത്തിൽ മലപ്പുറത്തിനെതിരെ ദേശീയ തലത്തിൽ പ്രചാരണം ശക്തമാകുന്നതായി മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞു. ഇന്ന് സിപിഎം പറയുന്നു, സിപിഎം സംസ്ഥാന സെക്രട്ടറിയും പറയുന്നു, കേന്ദ്രമന്ത്രിമാർ നുണ പറയുന്നുവെന്നാണ്. കേരളത്തിനെതിരെ കുപ്രചരണം നടക്കുന്നുവെന്നും സിപിഎം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. മുസ്ലിം ലീഗ് മേനകാ ഗാന്ധിക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്നു. ചടുലമായ ചില രാഷ്ട്രീയ നീക്കങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് സിപിഎം നേതാക്കൾ ഈ പരാമർശം നടക്കുന്നതിന് മുമ്പ് ദയവായി ഒന്ന് പാർട്ടി ചാനൽ നോക്കുന്നത് നന്നായിരിക്കും. പന്നിപ്പടക്കം ഉപയോഗിച്ച് ആനയെ കൊന്ന സംഭവത്തിൽ പ്രതിഷേധവുമായി കേരള ബ്ലാസ്റ്റേഴ്സും കൊച്ചി മെട്രോയും. തങ്ങളുടെ ഔദ്യോഗിക മുദ്രയിൽ നിന്നും ആനയുടെ ചിത്രം മായ്ച്ചാണ് കേരളത്തിന്റെ ISL ടീം പ്രതിഷേധം അറിയിച്ചത്. കൊച്ചി മെട്രോ തങ്ങളുടെ ലോഗോ ആയ മിലു എന്ന ആന കറയുന്ന ചിത്രമാണ് പങ്കുവച്ചത്. ഗർഭിണിയായ ആനയെ കൈതച്ചക്കകത്ത് പന്നിപ്പടക്കം നൽകി കൊന്ന സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങളിലും പ്രതിഷേധം കനക്കുകയാണ്. പാർട്ടി ചാനലും പറഞ്ഞത്, പാർട്ടി പത്രവും പറഞ്ഞത് മലപ്പുറം എന്ന് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ആ കാര്യം മറച്ചുവെച്ച് എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു കുപ്രചരണം ഇവിടെ അഴിച്ചുവിടുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ചോദ്യം, മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഒരു വർഗീയ ആംഗിൾ അതിലേക്ക് ബോധപൂർവം തിരികെ കയറ്റുന്നത്? ഈ രണ്ട് ചോദ്യങ്ങളാണ് ഈ നിമിഷം ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് ആദ്യമായി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, തലസ്ഥാന നഗരിയിൽ ഇപ്പോൾ CPM-കാരൊക്കെ തിരക്കിലാണ്. ഇവിടെ മലപ്പുറത്തെ ഒറ്റപ്പെടുത്തുന്നു, കേരളത്തെ ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണമാണ് നടത്തുന്നത്. കുറേ കാലത്തിന് ശേഷമാണ് CPM സംസ്ഥാന സെക്രട്ടറിയെ പൊതിയിടത്ത് കണ്ടത്. അദ്ദേഹം പറഞ്ഞത് മലപ്പുറം എന്നത് ഒരു വിഭാഗത്തെ കൃത്യമായി ഉന്നം വെച്ചിട്ടുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങൾ എന്ന രീതിയിലുള്ള ആരോപണം. എങ്ങനെയാണ് മലപ്പുറം ഒരു വിഭാഗം എന്നൊക്കെ രീതിയിൽ, ഒരു വർഗീയത എന്നൊക്കെ രീതിയിൽ പറയാൻ സാധിക്കുന്നത്? വിനീഷ്. ശ്യാമേ, തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയാണ് ഈ ആന സംഭവവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ആന ചരിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് സർക്കാരും അതുപോലെ തന്നെ സിപിഎമ്മും ശ്രമിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ആദ്യഘട്ടത്തിൽ ഈ ഒരു ആന ചരിഞ്ഞ സംഭവത്തിൽ വർഗീയ ചേരിതിരിവ് കൊണ്ടുവരാൻ പോലും ശ്രമിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കഴിഞ്ഞ ഇന്നലെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് ഈ ആന ചരിഞ്ഞ സംഭവത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ജില്ല മാറി ദേശീയ തലത്തിലുള്ള നേതാക്കൾ ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത് ആ ഒരു ജില്ലയോട് ചിലർക്ക് ചില അമർഷങ്ങളുണ്ട്, ആ അമർഷങ്ങളുണ്ട് ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ പരാമർശം നടത്തുന്നത് എന്ന തരത്തിൽ ആദ്യ തീക്കൊള്ളുന്നത് മുഖ്യമന്ത്രിയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇന്ന് പാർട്ടി സെക്രട്ടറി, ഞാൻ തിരിച്ചു വരാം, പെട്ടെന്ന് തിരിച്ചു വരാം. ഇപ്പോൾ ബിജെപി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ ഈ വിഷയത്തോട് പ്രതികരിക്കാൻ ലൈവായി ചേരുന്നുണ്ട്. സന്ദീപ്, എനിക്ക് തോന്നുന്നു ഈ വിഷയം ഇത്ര കൂടുതൽ കൃത്യമായ നിലപാട് പറഞ്ഞ ഒരു നേതാക്കളുടെ ഒരാളാണ് ശ്രീ സന്ദീപ് വാര്യർ. അതിനെ ഇപ്പോൾ ഒരുപാട് സൈബർ ആക്രമണങ്ങളും താങ്കൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചോദ്യം, ഈ ഇന്ന് അല്പസമയം മുമ്പ് സംസ്ഥാന സെക്രട്ടറി, സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാ മലപ്പുറത്തിനെതിരെ പ്രചരണം നടത്തുന്നു, അത് ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ള പ്രചരണമാണ്, ഇതെങ്ങനെയാണ് ഒരു ജില്ലയെ പറ്റി പറയുമ്പോൾ അതൊരു വിഭാഗത്തെ പറ്റി പറയുന്നു എന്ന് CPM എങ്ങനെയാണ് സ്ഥാപിച്ചെടുക്കുക? അല്ല, CPM-ന്റെ സമന്വിത സമിതിയായിട്ടുള്ള പോളിറ്റ് ബ്യൂറോയിലെ മെമ്പറും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ഈ മലപ്പുറത്തെ അവഹേളിക്കാൻ വേണ്ടി ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിലൊരു യാഥാർത്ഥ്യമുണ്ടാകും. കാരണം CPIM തമിഴ്നാടിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ അവർ ഹാഷ്ടാഗ് സെറ്റ് ചെയ്തിരിക്കുന്നത് മലപ്പുറം എന്നാണ്. ഇപ്പോഴും ജൂൺ 4 11:53 ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിൽ ഹാഷ്ടാഗ് സെറ്റ് ചെയ്തിരിക്കുന്നത് മലപ്പുറം എന്നാണ്. ഈ നിമിഷം വരെ അത് റിമൂവ് ചെയ്തിട്ടില്ല. CPIM-ന്റെ തമിഴ്നാട് ഘടകത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് മലപ്പുറത്ത് നടന്ന സംഭവം എന്നുള്ള പേരിൽ തന്നെയാണ് ഈ വിഷയത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായും ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ഒരു ഉത്തരവാദിത്വം ഉണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടി ചെയ്ത കാര്യമായിരിക്കാം ഒരു പക്ഷേ തുറന്നു പറഞ്ഞത്. ഇവ എക്കോ വരുന്നത്, അതൊന്ന് ശ്രദ്ധിക്കും. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. പക്ഷേ ദയവായി ശ്രദ്ധിക്കണം, ആരാണ് മുതലെടുപ്പിന് ശ്രമിക്കുന്നത് എന്നതിനെ പറ്റി കൃത്യമായ തെളിവാണ് ശ്രീ സന്ദീപ് വാര്യർ മുന്നോട്ട് വെച്ചത്. CPM-ന്റെ തമിഴ്നാട് ഘടകം ഈ വിഷയത്തിൽ ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കൃത്യമായി സൂചിപ്പിച്ചത് മലപ്പുറം എന്നാണ്. ഇതുവരെ അത് മാറ്റിയിട്ടുമില്ല എന്നതാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ ഇവിടെ എന്തിനാണ് ഈ രാഷ്ട്രീയ മുതലെടുപ്പിന് കോടിയേരി ബാലകൃഷ്ണൻ? അദ്ദേഹം ദേശീയ നേതാവാണെന്നാണ് പറയുന്നത്, ഒരു ദേശീയ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയാണ് അദ്ദേഹം. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു മുതലെടുപ്പ് നടത്തുന്നത്? വിനീഷ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. CPM-ന്റെ തമിഴ്നാട് ഘടകം ഇപ്പോഴും ട്വിറ്ററിൽ ആ ഹാഷ്ടാഗുമായി പ്രചരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശ്യാമേ, ദേശീയ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിൽ ഈ ആന ചരിഞ്ഞ സംഭവത്തെ ജില്ലയിൽ ജില്ല എന്ന് പറഞ്ഞിരുന്നത് മലപ്പുറം ജില്ലയായിരുന്നു ആദ്യഘട്ടങ്ങളിൽ. അത് പിന്നീടാണ് പാലക്കാട് എന്ന് തിരുത്തിയത്. ആദ്യഘട്ടങ്ങളിൽ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ദേശീയ നേതാക്കൾ എല്ലാവരും ആദ്യം കരുതിയതും ഇത്തരത്തിൽ ആന ചരിഞ്ഞ സംഭവം മലപ്പുറം ജില്ലയിലാണ് എന്നാണ്. പക്ഷേ അത്തരത്തിലുള്ള പ്രതികരണമായിരുന്നു ആന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് പിന്നീട് ദേശീയ നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഉണ്ടായതിനു ശേഷവും അത്തരത്തിലുള്ള ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള അത്തരത്തിൽ ഓരോരുത്തരും പറയുന്ന സമയത്ത് ഇതിനെ രാഷ്ട്രീയമായി ആദ്യഘട്ടത്തിൽ തിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ജില്ലകളെ വേർതിരിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ അത്തരത്തിൽ അദ്ദേഹം പറയുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അടക്കം ുള്ളവർ ഈ ഒരു പ്രതികരണവുമായി രംഗത്തെത്തുന്നു. വർഗീയ ചിന്താഗതി ഉള്ളവരാണ് മലപ്പുറത്തെ ഒറ്റപ്പെടുത്തുന്നത് എന്ന തരത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ളവർ പരസ്യമായി ജനങ്ങളുടെ മുന്നിൽ വിളിച്ചു പറയുന്നു. അങ്ങനെ ഒരു വർഗീയ ചേരുതിരിവിൽ കേരളത്തിൽ സൃഷ്ടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ലാഭം കൊയ്യാൻ തന്നെയാണ് പാർട്ടി സെക്രട്ടറിയും അതുപോലെ CPMഉം അതോടൊപ്പം തന്നെ സർക്കാരും സംസ്ഥാനത്ത് ശ്രമിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന് മറുപടിയുമായാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K.സുരേന്ദ്രൻ ഇന്ന് രംഗത്തെത്തിയത്. സർക്കാരും അതുപോലെ തന്നെ പാർട്ടിയും സംസ്ഥാനത്ത് ചെയ്യുന്നത് ഭിന്നിപ്പിച്ച് ജനങ്ങളെ ഭിന്നിപ്പിച്ച് വേർതിരിച്ച് അതിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട രസകരമായ കാര്യം. ഈ കൈരളി TV പാർട്ടി പത്രമായ ദേശാഭിമാനിയും ഇവർ രണ്ടുപേരും പറഞ്ഞത് മലപ്പുറം എന്ന് തന്നെയായിരുന്നു ആദ്യം. പിന്നീടാണ് ഈ വിഷയത്തിലൊരു വ്യക്തത വരികയും എല്ലാവരും അത് കൃത്യമായി തന്നെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തത്. തീർച്ചയായും കരുളിയുടെ ആ റിപ്പോർട്ട് ഒന്നുകൂടി കാണിക്കുകയാണ്. മലപ്പുറത്ത് പന്നിപ്പടക്കം ഉപയോഗിച്ച് ആനയെ കൊന്ന സംഭവത്തിൽ പ്രതിഷേധവുമായി കേരള ബ്ലാസ്റ്റേഴ്സും കൊച്ചി മെട്രോയും. തങ്ങളുടെ ഔദ്യോഗിക മുദ്രയിൽ നിന്നും ആനയുടെ ചിത്രം മായ്ച്ചാണ് കേരളത്തിന്റെ ISL ടീം പ്രതിഷേധം അറിയിച്ചത്. കൊച്ചി മെട്രോ തങ്ങളുടെ ലോഗോ ആയ മിലു എന്ന ആന കരയുന്ന ചിത്രമാണ് പങ്കുവച്ചത്. ഗർഭിണിയായ ആനയെ കൈതച്ചക്കകത്ത് പന്നിപ്പടക്കം നൽകി കൊന്ന സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങളിലും പ്രതിഷേധം കനക്കുകയാണ്. യെസ്, സന്ദീപ് വാര്യർ, ഇതാണ് ഇവിടെ സംഭവിച്ചത്. പിന്നെ എന്തിനാണ് ഈ മുതലെടുപ്പ്? ഈ ഒരു ഭിന്നിപ്പിച്ചു കാര്യങ്ങൾ ചെയ്യുക എന്നത് CPMന്റെ ഒരു പൊതു അജണ്ടയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് താങ്കളുടെ പ്രതികരണം? ഒന്ന്, നമുക്ക് ഈ പ്രശ്നം എന്ന് പറയുന്നത് പാലക്കാട് നടന്നോ മലപ്പുറത്ത് നടന്നോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമേ അല്ല. ഇത് ഒരു ഗർഭിണിയായ കാട്ടാനയെ പടക്കം വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തി അതല്ലെങ്കിൽ ജലസമാധി അടഞ്ഞു എന്നുള്ള ഏറ്റവും വേദനാജനകമായ സംഭവം ലോകം മുഴുവൻ ഒരു ഔട്ട്റേജ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ലോകം മുഴുവൻ ഉണ്ടാക്കിയ ഔട്ട്റേജിന്റെ പ്രതിബന്ധമായിട്ടാണ് നമുക്ക് എല്ലാവരും ഈ വിഷയത്തിൽ പ്രതികരിച്ചത്, വളരെയധികം വേദന പഠിപ്പിച്ചത്. നമ്മളും അതിന്റെ ഒരു മാനവിക തലത്തിൽ നിന്നുകൊണ്ടാണ് പ്രതികരിച്ചത്. ഇതിലാരും രാഷ്ട്രീയം കണ്ടിരുന്നില്ല, ഇതാരും ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പ് അതിന് മറ്റൊന്നും കാണാതെ തന്നെയാണ് ജനങ്ങൾ മുഴുവൻ പ്രതികരിച്ചത്. നമ്മൾ എല്ലാവരും ആ രീതിയിലാണ് പ്രതികരിച്ചത്. ഈ വിഷയം പുറത്തു വന്നത് നിലമ്പൂർ ഫോറസ്റ്റ് ഡിവിഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അത് ദേശീയ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തതോടുകൂടിയാണ് ഇത് ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. ഈ വാർത്തയിലെല്ലാം ദേശീയ മാധ്യമങ്ങൾ നൽകിയിട്ടുള്ള വാർത്തകളിലും അതുപോലെ തന്നെ അതിനെ തുടർന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ നൽകിയിട്ടുള്ള വാർത്തകളിലെല്ലാം ഈ സംഭവം നടത്തുന്നത് മലപ്പുറം ജില്ലയാണ് എന്നാണ് പ്രസ്താവിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾക്ക് കരുതിയത് മലപ്പുറം ജില്ലയുടെ ഭാഗമായിട്ടുള്ള സ്ഥലത്താണ് നടന്നതാണ്. എനിക്ക് പ്രദേശം അറിയുന്നതാണ്, ഒരു റോഡിന്റെ അപ്പുറവും ഇപ്പുറവും പാലക്കാടും മലപ്പുറവുമായിട്ടുള്ള പ്രദേശങ്ങളാണ്, എന്റെ നാട് പോലെ തന്നെയാണ്. അപ്പൊ ഇതെല്ലാം തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോ ഇത് മലപ്പുറത്താണോ പാലക്കാടാണോ നടന്നതെന്ന് സംബന്ധിച്ച് ഒരു പക്ഷേ ആദ്യഘട്ടത്തിലൊക്കെ ഒരു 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 ആശങ്ക അതല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന സ്വാഭാവികം മാത്രമാണ്. അപ്പൊ ഇത് മാധ്യമങ്ങൾ മുഴുവൻ മലപ്പുറം എന്ന് റിപ്പോർട്ട് ചെയ്തപ്പോ സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിൽ നേതാക്കളടക്കം ഇത് നടന്നിട്ടുള്ളത് മലപ്പുറത്താണെന്ന് തെറ്റിദ്ധരിക്കും, അതിനനുസരിച്ചുള്ള പ്രസ്താവനകൾ വരികയും ചെയ്തു. ഇവിടെ സംഭവം മലപ്പുറത്താണെന്ന് ആദ്യഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെ ഈ മലപ്പുറം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് വർഗീയമായിട്ടുള്ള താല്പര്യത്തിന്റെ പേരിലാണെന്ന് പറഞ്ഞ് ഇന്നലെ വീണ്ടും ചർച്ച സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ നോക്കൂ, കേരളത്തിലെ ഒരു ചാനലിൽ ചർച്ച സംഘടിപ്പിച്ചത് മലപ്പുറം എന്ന ഹാഷ്ടാഗ് പോലും ഉപയോഗിക്കരുതെന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത്. ഈ ഹാഷ്ടാഗ് എന്ന് പറഞ്ഞാൽ ഒരു ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് സൂചന കൊടുക്കുന്ന ഒരു ദിശാസൂചകം മാത്രമായിട്ട് ഉപയോഗിക്കുന്നത്, അതിന് ആ പോസ്റ്റിലെ കണ്ടന്റുമായിട്ട് ബന്ധം ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷെ ഹാഷ്ടാഗ് പോലും റിമൂവ് ചെയ്യണമെന്ന് എന്നോട് ഒരു മാധ്യമം ഇന്ന് ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷെ ഞാൻ ആ ചർച്ചയ്ക്ക് ശേഷമാണ് അറിഞ്ഞത് കേരളത്തിൽ ആദ്യമായിട്ട് ഈ സംഭവം നടന്ന മലപ്പുറം ജില്ലയിലാണ് റിപ്പോർട്ട് ചെയ്തത് അതേ മാധ്യമമായിരുന്നു. അപ്പൊ അതവര് അവരുടെ വീഴ്ചകൾ അവർ മറച്ചുവെക്കുകയും അതിനുശേഷം ഈ മലപ്പുറം എന്ന് പേര് ഉപയോഗിച്ച മറ്റ് രാഷ്ട്രീയ നേതാക്കൾ അവരെല്ലാവരും വർഗീയ താല്പര്യത്തോട് ഉപയോഗിച്ചു എന്ന്
ആരോപിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം ഞാനിപ്പോ മനസ്സിലാക്കുന്നത്, ഈ കേസിൽ ഉൾപ്പെട്ട പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി മുസ്ലിം ലീഗിന്റെ ഒരു എം എൽ എ ഇടപെട്ടു എന്നുള്ളതാണ്. ഇതിലെ പ്രതിയാക്കപ്പെട്ട ഇപ്പോ രണ്ടുപേര് ഒളിവിൽ പോയിട്ടുണ്ട്. അതിൽ ഒന്നാം ഈ മുഖ്യപ്രതിയുടെ മകൻ എന്ന് പറയുന്ന ആൾ, അത് അയാളും ഈ കേസിന്റെ പ്രതിയാണ്. അയാളെ രാവിലെ പോലീസ് പിടികൂടിയിരുന്നു, കോസ് പിടികൂടിയിരുന്നു. പക്ഷെ അയാളെ മുസ്ലിം ലീഗിന്റെ എം എൽ എ സ്ഥലത്തെത്തി ഇറക്കിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി എന്നുള്ള സൂചന ലഭിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള രീതിയിൽ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി മുസ്ലിം ലീഗിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ നേതൃത്വം ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരിപ്പോ വാസ്തവത്തിൽ ഇന്നലെ മുഴുവൻ നടത്തിയ പ്രചാരണങ്ങൾ മുഴുവൻ പൊളിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഏതെങ്കിലും ഒരു ജില്ലയിൽ പ്രതിസ്ഥാനം നടത്തണമെന്നില്ല. കാരണം ഇത് എവിടെ നടന്നാലും ഇത് കേരളത്തിൽ നടന്നു എന്നതുകൊണ്ട് തന്നെ മലയാളികളെ മുഴുവൻ ലജ്ജിപ്പിക്കുന്നതാണ്. അപമാന ഭാരം കൊണ്ട് ഈ പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ എല്ലാം തല മുന്നിരിക്കുകയാണ്. പക്ഷേ മലപ്പുറം എന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇന്നലെ ചന്ദ്രഹാസം ഇറക്കിയവർ ഇന്ന് മനസ്സിലാക്കേണ്ടത്, ഇതിലൊരു പ്രതി, ഇപ്പൊ പിടിക്കപ്പെട്ട ഒരു പ്രതി അയാൾ മലപ്പുറം ജില്ലയിലുള്ള ആളാണ്. ഈ ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കൾ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അതുപോലെ തന്നെ എനിക്ക് ഈ പ്രദേശത്ത് മുഴുവൻ ഈ വന്യമൃഗങ്ങളെ വേട്ടയാടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് സാധാരണ തോട്ടയാണ്. എനിക്ക് സംശയം ഉണ്ടാക്കാത്തിൽ നിയോജൽ 90 എന്ന തീവ്രവാദ സംഘടനകൾ സ്ഫോടനങ്ങൾ നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ മാരകമായിട്ടുള്ള സ്ഫോടക വസ്തുക്കളാണ് ഈ പ്രദേശങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു എന്ന് അന്വേഷിക്കണം. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ പ്രദേശത്ത് നിന്ന് നിയോജൽ 90 പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ പോലീസ് സ്റ്റേഷന് കീഴിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോ നിയോജൽ 90 പോലെയുള്ള സ്ഫോടക വസ്തുക്കളാണോ ഉപയോഗിച്ചത് എന്നത് സംബന്ധിച്ച് പോലീസാണ് ക്ലാരിഫിക്കേഷൻ തരേണ്ടത്. അപ്പൊ എവിടെ നിന്നാണ് ഈ സ്ഫോടക വസ്തുക്കൾ വരുന്നത്, ഇത് മുഴുവൻ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ നേതാക്കൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് കേസ് അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം ഇപ്പൊ തുടക്കം മുതൽ നടത്തിയാണ്. ഏതാനും ചിലരുടെ തലയിൽ മാത്രം ഇത് കെട്ടിവെച്ചുകൊണ്ട് ഈ കേസ് ഇവിടെ അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കൃത്യമായിട്ട് പറയാം, സ്ഫോടക വസ്തുക്കളുടെ എവിടെ നിന്ന് വന്നു എന്നുള്ളത് കണ്ടെത്തണം. അത് എന്താണ് അതിന്റെ സോഴ്സ് എന്ന് കണ്ടെത്തണം. അത് ഏറ്റവും അവസാനം വരെ അന്വേഷണം നടക്കണം. അതല്ലെങ്കിൽ തീർച്ചയായും ഈ കേസ് രണ്ടോ മൂന്നോ പേരുടെ തലയ്ക്ക് കെട്ടിവെച്ചുകൊണ്ട് ഇത് കേരള സർക്കാരിനേറ്റ അപമാനം തൽക്കാലത്തേക്ക് മറച്ചുവെക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാർഷിക മേഖലയിലൊക്കെ വന്യമൃഗങ്ങളുടെ ആക്രമണം ഈ പാലക്കാടും മലപ്പുറം ജില്ലയിലൊക്കെ ധാരാളം മലയോര മേഖലകളുണ്ട്. അതിനെതിരായിട്ട് വലിയ തോതിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങളും കഴിഞ്ഞ കുറെ കാലങ്ങളിലുണ്ട്. ഉദാഹരണം പാലക്കാട്, കരിമ്പാക്ക്, അല്ലെങ്കിൽ മുണ്ടൂർ മേഖലയിലൊക്കെ നിരന്തരമായിട്ട് മലമ്പുഴയിലും ഒക്കെ നിരന്തരമായിട്ട് വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടായ സമയത്ത് ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇവിടെ വനംവകുപ്പിന്റെ കയ്യിൽ ഓരോ വർഷവും ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോഴും ഈ പ്രദേശത്തൊക്കെ കാട്ടാന നാട്ടിലിറങ്ങുന്നു, ജനങ്ങളുടെ കൃഷി നശിപ്പിക്കുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിനും വനംവകുപ്പിനും ഒക്കെ ഒഴിഞ്ഞു മാറാൻ കഴിയുക? അപ്പൊ ഇതിന്റെ വീഴ്ച എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, വനംവകുപ്പിന്റെ ഭാഗത്ത് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഈ വാർത്തകളൊക്കെ പുറത്തു വരുന്നത് ദേശീയ മാധ്യമങ്ങൾ ഈ രണ്ട് പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ് താങ്കൾ ഉന്നയിച്ചത്, അത് നിസ്സാരമായി കാണാൻ സാധിക്കില്ല. ഒന്ന്, ഈ പ്രധാന പ്രതിയെ പുറത്തെടുക്കാൻ കൃത്യമായി തന്നെ മുസ്ലിം ലീഗിന്റെ എം എൽ എ ശ്രമിച്ചു എന്നത് നിസ്സാരമായ ഒരു ആരോപണമല്ല, അതിന് ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. രണ്ടാമത്തേത്, ഈ നിരോധിത സ്ഫോടക വസ്തുക്കൾ ഇതെങ്ങനെ അവരുടെ കയ്യിൽ കിട്ടി, ഇത് സംബന്ധിച്ചൊരു ഒരു കൃത്യമായ ഒരു അന്വേഷണം നടത്തണം. ഇനി ചോദ്യം, ഇതൊക്കെ നടത്താനും ഇതൊക്കെ കൃത്യമായി നടപടികൾ സ്വീകരിക്കാനും ഒക്കെ പിണറായി വിജയൻ സർക്കാർ തയ്യാറാകും? ഒരിക്കലും തയ്യാറാകില്ല. ഈ ഭാഗത്തെ രാഷ്ട്രീയം അറിയുന്നവർക്ക് അറിയാം, ഇത്തരത്തിൽ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് വേട്ട നടത്തുന്ന അല്ലെങ്കിൽ മൃഗവേട്ട നടത്തുന്ന ആളുകൾക്ക് മുഴുവൻ പിന്തുണയും അതുപോലെ തന്നെ എല്ലാം ലഭിക്കുന്നത് രണ്ട് മുന്നണി നേതാക്കളിൽ നിന്നുമാണ്. സി പി എമ്മിന്റെ നേതാക്കളും മുസ്ലിം ലീഗിന്റെ നേതാക്കളും. കൃത്യമായി പറയാം, മുസ്ലിം ലീഗിന്റെ എം എൽ എ അടക്കമുള്ള ആളുകൾ ഇന്ന് ഈ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ഏറ്റവും മുന്നിൽ നിന്നുണ്ട്. ഇന്നലെ എനിക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ വേണ്ടി വന്നിരുന്ന അതേ ആളുകളാണ് ഇന്ന് ഈ കേസിൽപ്പെട്ട പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. ഈ കേസിലെ ഒരു പ്രതിയെ ഇന്ന് പോലീസിന്റെ കസ്റ്റഡി ഉണ്ടായിരുന്ന പ്രതിയെ ഇറക്കിക്കൊണ്ടുപോയിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഇപ്പൊ ഒരു സഹായി എന്ന നിലയ്ക്ക് അവിടെ പണിക്കാരനായിരുന്ന ഒരാളെ മാത്രമാണ് കസ്റ്റഡിയിൽ വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് കഴിയുമെങ്കിൽ മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പൊ ഇവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രതിയെ ഇറക്കിക്കൊണ്ടുപോയിട്ടുണ്ട്, അത് മുസ്ലിം ലീഗ് എം എൽ എയുടെ നേതൃത്വത്തിലാണ് നടന്നിട്ടുള്ളത്. യെസ്, വളരെ വളരെ നന്ദി ശ്രീ സന്ദീപ് വാര്യർ. തീർച്ചയായും ഈ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു കുപ്രചരണം എന്തിനു വേണ്ടിയായിരുന്നു എന്നതിൻ്റെ കൃത്യമായ ഒരു വിശദീകരണത്തിലേക്കാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, അത് രണ്ടും നിസ്സാരമായി തള്ളിക്കളയാനാവില്ല. ഒന്ന്, മുസ്ലിം ലീഗിൻ്റെ ഒരു എം എൽ എ പ്രതികൾക്ക് വേണ്ടി ശക്തമായി തന്നെ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാദം. രണ്ടാമത്തത്, ഈ സ്ഫോടക വസ്തുക്കൾ എങ്ങനെ ഇവരെ കയ്യിൽ കിട്ടി? ഒരു ആനയെ കൊലപ്പെടുത്തുക, ഗർഭിണിയായ ആനയെ കൊലപ്പെടുത്തുക എന്നൊരു കൊടും ക്രൂരത, അതിനും അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകേണ്ടതുണ്ട്.
നടത്തേണ്ടതുണ്ട്, ഒരു നിഷ്പക്ഷമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്, ഇതൊക്കെ മറയ്ക്കാനാണോ ഈ മലപ്പുറം ഇരവാദം ഉന്നയിക്കുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ പ്രധാനമായും അവശേഷിക്കുന്നത്.